എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് നോയ്സ് കളർഫിറ്റ് വിഷൻ 2 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചാണ്. ഇതുപോലൊരു പ്രീമിയം ക്വാളിറ്റി ആയിരുന്ന ഒരു ബോക്സാണ് നമുക്ക് വാച്ച് ലഭിക്കുന്നത്. ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു ചെറിയൊരു പേപ്പർ ബോക്സ് നമുക്ക് കാണാം. ഇതിലാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ നൽകിയിരിക്കുന്നത്. വാറൻറ്റി കാർഡ്, ഒരു ബുക്ക്ലെറ്റ്, അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ വാച്ച് നമുക്ക് ഇങ്ങോട്ട് മാറ്റിവെക്കാം. ബോക്സിൽ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൽ വേറെ വരുന്നത് ഒരു ചാർജിങ് ഡോക്ക് മാത്രമേ വരുന്നുള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ വരുന്നില്ല. കാണാനൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വാച്ചാണ്. ഇതിൻ്റെ സ്ട്രാഫ് വരുന്നത് റബ്ബർ മെറ്റീരിയലാണ്. ബോഡി ആണെങ്കിൽ പ്ലാസ്റ്റിക്കിലുമാണ് വരുന്നത്. ഒരു ആവറേജ് ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ബെഡ് ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ബാക്ക് സൈഡിൽ സെൻസറൊക്കെ കാണാം. ഇതിൻ്റെ ചാർജിങ് ഡോക്ക് വരുന്നത് മാഗ്നറ്റ് ആണ്. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് കൊണ്ട് ചെന്നാൽ അത് അറ്റാച്ച് ആയിക്കോളും. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. വൺ 1.72 ഇഞ്ചിൻ്റെ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. 368x448 പിക്സലിൻ്റെ റെസൊല്യൂഷനും 326 ppi ഡെൻസിറ്റിയും 500 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ്സും നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ തരുന്നുണ്ട്. ഈ വാച്ചിൽ 30ഓളം സ്പോർട്സ് മോഡുകൾ അവൈലബിൾ ആണ്. ഈ വാച്ചിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയാൽ നമുക്ക് 100ഓളം വാച്ച് ഫേസസ് ലഭിക്കും. ഇതിൽ ക്യാമറ ഷട്ടർ അവൈലബിൾ ആണ്. ഇതിന് 230 mAh ബാറ്ററിയാണ് കമ്പനി നൽകിയിരിക്കുന്നത്. 7 days ബാക്കപ്പും 30 days സ്റ്റാൻഡ് ബൈയും കമ്പനി അവകാശപ്പെടുന്നു. ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ബാറ്ററി ചാർജ് ആവാൻ 2 hours ആണ് വേണ്ടി വരുന്നത്. IP68 ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻറ്റും കമ്പനി ഇതിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ മഴകൾ നനഞ്ഞാലൊന്നും വെള്ളം ഇതിനകത്ത് കയറുമെന്ന് പേടിക്കണ്ട. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.